Hi guys, welcome to Shang's Info. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എയർ ഫ്രയറിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, ഇതാണ് ഒരു ഫിലിപ്സിൻ്റെ എയർ ഫ്രയർ. ഇത് 9216 എന്ന് പറഞ്ഞ മോഡലാണ്. ഓക്കെ, ഇത് ഡിജിറ്റൽ ടൈപ്പ് അല്ല, അനലോഗ് ടൈപ്പാണ്. അനലോഗ് ടൈപ്പ് ആയത് കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതിനകത്ത് നമ്മുടെ ഒരു ഡയലാണ് വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഓപ്ഷനാണ്. ഇത് 80 ഡിഗ്രീസ് ടു 200 ഡിഗ്രീസ് വരെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ ടൈമർ ഫങ്ഷൻ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. 0 to 5, 10, 20, 25, 30 മിനിറ്റ്സ് വരെ നമുക്ക് ഇതിന് ടൈമർ ഉപയോഗിച്ച് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇതിനകത്ത് എങ്ങനെയാണ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് ഒരു ബാസ്ക്കറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ ബാസ്ക്കറ്റ് വരുന്നത്. നമുക്ക് ഇത് റിമൂവബിൾ ടൈപ്പാണ്. ഓക്കെ, ഇന്ന് നമുക്ക് ബാസ്ക്കറ്റ് ഇവിടെ ഒരു ബട്ടൺ പ്രസ് ചെയ്യണമെങ്കിൽ നമുക്ക് നമ്മുടെ ബേസിൽ നിന്ന് എടുക്കാൻ പറ്റും. ഓക്കെ, SS നെറ്റാണ്. ഇതിന് കംപ്ലീറ്റ് ഫുഡ് ഗ്രേഡ് കോട്ടിംഗ് ഉള്ളതാണ്, ഇതിൻ്റെ സൈഡ് കംപ്ലീറ്റും. പിന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ബേസ് കാണാൻ പറ്റും. ഓക്കെ, ഇതൊക്കെ ഫുഡ് ഗ്രേഡ് കോട്ടിംഗ് ഉള്ളതാണ്, നോൺ സ്റ്റിക്ക് കോട്ടിംഗ് ആണ്. ഓക്കെ, ഇതിനകത്തേക്കാണ് നമ്മൾ ബാസ്ക്കറ്റ് ഇറക്കി വയ്ക്കുന്നത്. ഇനി ഇതിൻ്റെ അകത്ത് നമുക്ക് ഹീറ്റിംഗ് കോയിൽ വരുന്നുണ്ട്. ഇവിടെ ഇതാണ് എൻ്റെ ഹീറ്റിംഗ് കോയിൽ വരുന്നത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിൻ്റെ ടോപ്പിൽ ഫാനുണ്ട്, ഫാനിൻ്റെ ടോപ്പിൽ മോട്ടറുണ്ട്. ഓക്കെ, ഇത് ഓൺ ചെയ്തിട്ട് നമ്മൾ ടെമ്പറേച്ചർ സെറ്റ് ചെയ്യണം. ടൈമർ സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് എന്താ സംഭവിക്കുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹീറ്റിംഗ് കോയിൽ ചൂടാവും, ടെമ്പറേച്ചർ അനുസരിച്ചുള്ള ടെമ്പറേച്ചർ അതിനകത്ത് വരും. എന്നിട്ട് മുകളിലൊരു ഫാൻ മോട്ടറുണ്ട്, അതുപോലെ തന്നെ ഫാൻ കണക്റ്റഡ് ആണ്. ആ ഫാൻ വെച്ചിട്ട് ഈ ഹീറ്ററിൽ നിന്നുള്ള എയർ അത് നമുക്ക് സർക്കുലേറ്റ് ചെയ്യാണ് അകത്ത്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കൂടി സർക്കുലേറ്റ് ചെയ്തിട്ട് ഈ ഫുഡ് ത്രൂ പാസ് ചെയ്തിട്ട് ഇവിടെയാണ് നമ്മൾ ഫുഡ് ലോഡ് ചെയ്യുന്നത്. ഈ ഫുഡ് ത്രൂ പാസ് ചെയ്തിട്ട് താഴെ നിന്ന് കണ്ടാൽ നിങ്ങൾക്ക് ഒരു സ്വേൾ മോഡിലാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നല്ല എഫിഷ്യൻ്റായിട്ട് എയർ സർക്കുലേഷൻ നടക്കും. ആ എയർ തിരിച്ച് റിട്ടേണിൽ പോയിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും ബാസ്ക്കറ്റിൻ്റെ അകത്തുനിന്ന്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫുഡ് വച്ചേക്കുന്ന നമ്മൾ ആക്ച്വലി ഫ്രൈഡ് ആവും. നമ്മളിപ്പോൾ എയർ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ ഈ ഫുഡ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ടൈമർ കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ ഒരു അലാം പോലെ ഉണ്ട്, അതടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ ബാസ്ക്കറ്റ് റിമൂവ് ചെയ്യാൻ പറ്റും. ബാസ്ക്കറ്റ് റിമൂവ് ചെയ്തിട്ട് നിങ്ങൾ നേരത്തെ കണ്ടു ട്രേ എടുക്കണ പോലത്തെ സിറ്റുവേഷനിൽ എടുക്കാൻ പറ്റും. നമ്മൾ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്ക് ബാക്ക് സൈഡിൽ വോളിൽ നിന്ന് കുറച്ച് ഡിസ്റ്റൻസ് വച്ചിട്ട് വേണം നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാൻ. കാരണം ഇത് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് സൈഡിലൊക്കെ ചെറുതായിട്ട് ഒരു ബാക്ക് സൈഡിലൊക്കെ എയർ പാസേജ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് വെന്റിലേഷൻ കൊടുക്കണം ബാക്ക് സൈഡിൽ, ചേർത്ത് വയ്ക്കരുത്. ഓക്കെ, എന്നിട്ട് വേണം കണക്ട് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ചാനൽസ് എടുക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ എയർ ഫ്രയറിൽ ഉപയോഗിക്കുന്ന കുക്ക് ചെയ്തേക്കുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റും കാണാൻ പറ്റും, അതിൻ്റെ വീഡിയോസും അതിൻ്റെ സെറ്റിങ്സും കാണാൻ പറ്റും. ഞാൻ എന്തുകൊണ്ടാണ് ഫിലിപ്സ് മേടിച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിലിപ്സ് ആണ് 2010 ഈ എയർ ഫ്രയർ ബാൻഡ് എന്ന് പറഞ്ഞ ഇത് മാർക്കറ്റിലേക്ക് ആക്ച്വലി ഇറക്കിയേക്കുന്നത്. ഓക്കെ, അതിൻ്റെ ഒരു ബേസിലാണ് ഞാനിപ്പോൾ ഫിലിപ്സ് മേടിച്ചേക്കുന്നത്. പിന്നെ എൻ്റെ സെറ്റിങ്സും ഒക്കെ മാനുവലാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡിജിറ്റൽ സെറ്റിങ്സ് ആണെങ്കിൽ ഇതിനകത്ത് നിങ്ങൾക്ക് പ്രീസെറ്റ് ഓപ്ഷൻ കിട്ടും. ഓക്കെ, ഡിജിറ്റൽ സെറ്റിങ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി പ്രിസൈസ് ആയിട്ട് ടെമ്പറേച്ചർ ടൈമിങ് സെറ്റ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല നിങ്ങൾക്ക് പ്രീസെറ്റ് ഓപ്ഷൻസ് ഉണ്ട്. അതായത് നമുക്ക് ടൈപ്പ് ഓഫ് ഫുഡ്, ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ ചിക്കൻ, ഫിഷ് ആണെങ്കിൽ ഫിഷ്, അതിന് പ്രീസെറ്റ് ആയിട്ട് നമുക്ക് ആ ബട്ടൺ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സെറ്റ് ടെമ്പറേച്ചറിലും ടൈമിങ്ങിലും ഓട്ടോമാറ്റിക്കായിട്ട് കുക്ക് ചെയ്യും. നമുക്ക് ഇതേപോലെ തന്നെ ടെമ്പറേച്ചറും ടൈമിങ്ങും സെറ്റ് ചെയ്യേണ്ട. അതാണ് ഡിജിറ്റലിലെ അഡ്വാൻറ്റേജ്. പക്ഷേ ഇതൊരു അനലോഗ് ബോക്സ് ആണ്. ഓക്കെ, അനലോഗ് എയർ ഫ്രയർ ആണ്. ഇനി നമുക്കിതിൻ്റെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും സാധാരണ ഓവൻ ഇതൊക്കെ കമ്പാരിസൺ ചെയ്യാം. മൈക്രോവേവ് ഓവൻ തമ്മിലുള്ള ഡിഫറൻസും അഡ്വാൻറ്റേജസും എല്ലാം നമുക്കൊരു കമ്പയർ ചെയ്യാം. നമുക്കപ്പോൾ എയർ ഫ്രയറിൻ്റെ ബെനിഫിറ്റ്സ് നോക്കാം. നിങ്ങളുടെ നോർമൽ നിങ്ങൾ ഓയിൽ ഫ്രൈ ചെയ്യുന്ന ഫുഡായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഈ എയർ ഫ്രൈഡ് അയക്കുന്ന ഫുഡ് 70 to 80% ലെസ് കാലറീസ് ആയിരിക്കും ആൻഡ് എ ലോട്ട് ലെസ് ഫാറ്റ് ആയിരിക്കും.
അപ്പോൾ നിങ്ങൾക്ക് ഫ്രൈഡ് ഫുഡ്സ് കഴിക്കുകയും വേണം എന്നുണ്ടെങ്കിലും നിങ്ങളുടെ കലറീസ് ലെസ് ആയിട്ടേ കയറുള്ളൂ. ഓക്കെ, എയർ ഫ്രൈ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസിനൊക്കെ നല്ലതായിരിക്കും. പിന്നെ ഓയിൽ ഫ്രൈഡ് ഫുഡ്സിന് കുറച്ച് ഹാംഫുൾ കെമിക്കൽസൊക്കെ റിലീസ്ഡ് ആവും. അതൊക്കെ കട്ട് ഡൗൺ ചെയ്യും എയർ ഫ്രൈഡ് ആയത് കാരണം. ഓക്കെ, പിന്നെ ഈ അക്രിലിമൈഡ് എന്ന് പറഞ്ഞ ഒരു കെമിക്കലാണ്. അത് നമ്മുടെ മെയിനായിട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റാർച്ച് ഉള്ള ഫുഡ്സാണ്. നമുക്ക് പൊട്ടറ്റോസ് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മൾ ഓയിലിൽ ഫ്രൈ ചെയ്യുവാണെങ്കിൽ ഈ പറയുന്ന അക്രിലമൈഡ് എന്ന് പറയുന്ന കെമിക്കൽസ് റിലീസാവും. ഓക്കെ, അത് നമ്മൾ എയർ ഫ്രൈ ചെയ്യുവാണെങ്കിൽ അതിൻ്റെ എമൗണ്ട് സിഗ്നിഫിക്കൻ്റ്ലി ഡൗൺ ആവും. ഓക്കെ, അത് നല്ലൊരു രീതിയിൽ അതിൻ്റെ കെമിക്കലിൻ്റെ കണ്ടൻറ്റ് കുറയും നമ്മൾ എയർ ഫ്രൈ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ നിങ്ങൾ പൊട്ടറ്റോസ് ഓയിൽ ഫ്രൈനേക്കാളും നല്ലത് എപ്പോഴും എയർ ഫ്രൈഡ് ആയിരിക്കും. ഓക്കെ, അതും ഒരു അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് ടൈപ്പ് ഓഫ് കുക്കിംഗ് നിങ്ങൾ ചെയ്യുവാണെങ്കിലും റെഗുലർ ഇൻടേക്ക് ഓഫ് ഫ്രൈഡ് ഫുഡ്സ് ഫ്രം എനി ടൈപ്പ് ഓഫ് കുക്കിംഗ് മെത്തേഡ് ഈസ് ബാഡ് ഫോർ യുവർ ഹെൽത്ത്. അത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓക്കെ, നിങ്ങളുടെ കലറീസ് കുറവാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഫ്രൈഡ് ഫുഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എപ്പോഴും നിങ്ങൾക്ക് ഡേഞ്ചറസ് ആണ്. കോൺസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ കഴിക്കരുത്. ഓക്കെ, ഇനി നമുക്ക് സാധാരണ ഒരു മൈക്രോവേവ് ഓവനും എയർ ഫ്രയറിൻ്റെയും ഡിഫറൻസ് നമുക്ക് നോക്കാം. ഇതാണ് നമുക്ക് ഒരു മൈക്രോവേവ് ഓവനും എയർ ഫ്രയറിൻ്റെയും ഡിഫറൻസ് പറയാനുള്ള. നമുക്ക് കുക്കിംഗ് ടെക്നോളജി നോക്കാം. ഇതിനകത്ത് മൈക്രോവേവ് ഓവനിൽ നമ്മൾ ഇലക്ട്രോമാഗ്നറ്റിക് വേവ്സ് ആണ് കുക്കിങ്ങിന് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അതിനകത്ത് മാഗ്നട്രോൺ എന്ന് പറഞ്ഞൊരു ട്യൂബുണ്ട്. അതിനകത്ത് നമ്മൾ ഈ മൈക്രോവേവ് ജനറേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് നമ്മളത് ഫുഡ് ത്രൂ പാസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അത് ഫുഡ് ത്രൂ പാസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ മെറ്റൽ കോട്ടിങ്, ഇൻറ്റീരിയറിലുള്ള മെറ്റൽ കോട്ടിങ് അനുസരിച്ച് അത് ഡിഫ്ലക്റ്റ് ചെയ്ത് ഫുഡിലേക്ക് വരും. ചില ഓവൻസിൽ നമുക്ക് ടേൺ ടേബിൾ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. നമുക്ക് ഫുഡ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ ഈക്വലായിട്ട് നമുക്കതിനെ ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേസമയം എയർ ഫ്രയറിനാണെങ്കിൽ റാപ്പിഡ് എയർ ടെക്നോളജി ഫോർ കുക്കിംഗ് എന്നാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ ടെക്നോളജി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് 2 ഐറ്റമേ ഉള്ളൂ. സാറിന് ഒരു ഹീറ്റിംഗ് കോയിലുണ്ടാവും, ആ കോയിലും ഉണ്ടാവും, ഒരു ഫാനും ഉണ്ടാവും. ആ ഫാൻ വെച്ചിട്ട് ഈ കോയിലിൻ്റെ ഹീറ്റ് നമ്മൾ ഫുഡിലേക്ക് പാസ് ചെയ്യിപ്പിക്കുകയാണ്. ഓക്കെ, അങ്ങനെ പാസ് ചെയ്യുമ്പോഴത്തേക്കും അത് കംപ്ലീറ്റ് നമ്മുടെ ആ ബാസ്ക്കറ്റിൽ നമ്മൾ ഫുഡ് വയ്ക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ആ എയർ റൊട്ടേറ്റ് ചെയ്യും. ആ എയർ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമ്മുടെ ഫുഡ് ഫ്രൈഡ് ആവുന്നത്. ഓക്കെ, മൈക്രോവേവ് ഓവൻ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും കുറച്ചും കൂടി സേഫാണ്. പിന്നെ ഇതിൻ്റെ കുക്കിംഗ് കപ്പാസിറ്റി നോക്കാം. കുക്കിംഗ് കപ്പാസിറ്റി മൈക്രോവേവ് ഓവൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലുതായിരിക്കും. ഓക്കെ, അപ്പോൾ വലിയൊരു ഫാമിലിക്ക് നമുക്ക് സുഖമായിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. അതേസമയം എയർ ഫ്രയർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്മോളർ കപ്പാസിറ്റി ആയിരിക്കും. ഇതൊരു 35-40 ലിറ്റേഴ്സൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരു 5 to 6 ലിറ്റേഴ്സൊക്കെ നമുക്ക് എയർ ഫ്രയർ വച്ചിട്ട് നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും അറ്റ് എ ടൈം. ഓക്കെ, പിന്നെ ഹെൽത്ത് നോക്കുകയാണെങ്കിൽ ഈ മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് കൂടുതൽ ഓയിൽ വേണം കുക്ക് ചെയ്യാൻ. അതേസമയം എയർ ഫ്രയറിൽ നമ്മൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ ഓയിലേ വേണ്ട. ഇനി നിങ്ങൾക്ക് അതിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് കംപ്ലീറ്റ് പോകാതിരിക്കാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ഒരു ഓയിൽ വേണമെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറിയൊരു ടീസ്പൂൺ അങ്ങനെ എന്തെങ്കിലും മതിയാവും നമുക്ക് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ ടൈം കൺസപ്ഷൻ എന്ന് പറയുമ്പോഴത്തേക്കും മൈക്രോവേവ് ഓവനിൽ നമുക്ക് നല്ല സ്പീഡിൽ കുക്കിംഗ് തീരും. അതേസമയം എയർ ഫ്രയറിൽ ഇത്തിരി ടൈം പിടിക്കും, ലോങ്ങറായിരിക്കും. ഓക്കെ, പവർ കൺസപ്ഷൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനർജി എഫിഷ്യൻ്റ് അല്ല മൈക്രോവേവ് ഓവൻ. എയർ ഫ്രയർ എനർജി എഫിഷ്യൻ്റ് ആയിരിക്കും. ഇനി ക്ലീനിങ് ആൻഡ് മെയിൻ്റനൻസ് നോക്കുവാണെങ്കിൽ നിങ്ങൾ മൈക്രോവേവ് ഓവൻ എല്ലാ ദിവസവും ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഫ്യൂ യൂസസ് കഴിഞ്ഞിട്ട് മാത്രം ക്ലീൻ ചെയ്താൽ മതി. അതേപോലെ എഫിഷ്യൻറ്റ് ക്ലീനിങ് വേണ്ടി വരും. പിന്നെ മെയിൻ്റനൻസ് എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ലൈറ്റ് ബൾബ് ഉണ്ടാവും. പിന്നെ ഈ ടേൺ ടേബിൾസ് ഉണ്ടാവും. അതൊക്കെ നമുക്ക് ചിലപ്പോൾ മെയിൻ്റനൻസ് വേണ്ടി വരുന്ന സ്ഥലങ്ങളാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് റീപ്ലേസ് തന്നെ ചെയ്യേണ്ടി വരും. ഓക്കെ, അതേസമയം നിങ്ങൾക്ക് എയർ ഫ്രയറിലാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ടൈമും
ക്ലീൻ ചെയ്യേണ്ടി വരും ആഫ്റ്റർ എവറി യൂസ്. ഓക്കെ, പിന്നെ അതിൻ്റെ കോമ്പാക്ട് സൈസ് ആയത് കാരണം നിങ്ങൾക്ക് അധികം ക്ലീൻ ചെയ്യാനുള്ള ഏരിയാസ് ഉണ്ടാവില്ല. നമുക്ക് അതിൻ്റെ ബാസ്ക്കറ്റ് റിമൂവ് ചെയ്യാൻ പറ്റും. ബാസ്ക്കറ്റ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ആ ബാസ്ക്കറ്റ് സെപ്പറേറ്റ് എടുത്ത് ക്ലീൻ ചെയ്യാനും പറ്റും, ബാക്കിയുള്ളത് നമുക്ക് വൈപ്പ് ചെയ്യാനും പറ്റും. ഓക്കെ, പിന്നെ അതിനകത്ത് മെയിൻ 2 എലിമെൻറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു, ഹീറ്റിംഗ് കോയിലും ഫാനും ആണ്. അതിന് അധികം മെയിൻ്റനൻസ് വേണ്ടി വരില്ല, അത് സുഖമായിട്ട് ഇങ്ങനെ ഓടിക്കോളും. ഓക്കെ, ഇനി നമുക്ക് മൈക്രോവേവ് ഓവനിൽ നിങ്ങൾ കേട്ട് കാണും റേഡിയേഷൻ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട്. അത് എന്താണ് പറയണതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അതിന് മുമ്പ് ക്ലീനിങ് എന്ന് പറയുമ്പോഴത്തേക്കും എയർ ഫ്രയർ ആയിരിക്കും കുറച്ചും കൂടി റെക്കമെൻഡഡ്. മെയിൻ്റനൻസും ഇല്ല, നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും. ഇനി മൈക്രോവേവ് ഓവൻസിനകത്ത് ഫുഡ് കുക്ക് ചെയ്യുമ്പോഴത്തേക്കും റേഡിയേഷൻ ഉണ്ടാവും. ഓക്കെ, നോർമലി അവർ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഡോസൊക്കെ ക്ലോസ്ഡ് ആകുമ്പോഴത്തേക്കും, ഡോസിൻ്റെ ബാക്ക് സൈഡിൽ നിങ്ങൾക്ക് ഡോട്ടഡ് കാണാൻ പറ്റും, അതിനകത്ത് ഒരു മെറ്റൽ കോട്ടിംഗ് ഉണ്ട്. അത് കാരണം അതിനകത്തൊക്കെ ഡിഫ്ലക്റ്റ് ചെയ്ത് പോവുകയുള്ളൂ. ഡോറ് കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആണെങ്കിൽ നമുക്ക് ആ റേഡിയേഷൻ പുറത്തേക്ക് വരില്ല. ഇനി എന്തെങ്കിലും ലീക്കേജ് ചെറിയ രീതിയിലെങ്ങും വരുവാണെങ്കിൽ തന്നെ നിങ്ങൾ ഒരു മിനിമം 2 ഇഞ്ചസ് ഓർ എബവ് ഫുഡ് കുക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ ഓവൻ്റെ എത്രയും ഡിസ്റ്റൻസ് എങ്കിലും നിങ്ങൾ കീപ്പ് ചെയ്യണം. നിങ്ങൾ കുറച്ച് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പം അങ്ങനെയാണെങ്കിൽ ചെറിയ ചെറിയ റേഡിയേഷൻ തന്നെയാണെങ്കിലും നിങ്ങൾ എക്സ്പോസ്ഡ് ആവില്ല. ഓക്കെ, ഇനി അഥവാ ഡോറ് ഡാമേജ് ആയി അതിൻ്റെ ബീഡിംഗ് ഒക്കെ പോയി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുവാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും മൈക്രോവേവ് ഓവൻ ഉപയോഗിച്ച് കുക്ക് ചെയ്യരുത്. ഓക്കെ, അത് റീപ്ലേസ് ചെയ്യുക അല്ലെങ്കിൽ മെയിൻ്റനൻസിന് കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതിനകത്ത് എഴുതിയേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റേഡിയേഷൻ ഡിസ്റ്റൻസ് കൂടുന്തോറും റേഡിയേഷൻ്റെ ലെവൽ വീക്കായിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ചെറിയൊരു ഡിസ്റ്റൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യാൻ പറയുന്നത്. ഓക്കെ, പിന്നെ ഈ പറഞ്ഞ ഒരു മൈക്രോവേവ് ശരിക്ക് ഹാംഫുൾ അല്ല എന്നാണ് പറയുന്നത് ഹ്യൂമൻസിന്. ഓക്കെ, നോൺ അയനൈസിങ് ആയതുകൊണ്ട് അത് ഹാംഫുൾ അല്ല എന്നാണ് പറഞ്ഞത്. നോൺ അയനൈസിങ് എന്ന് പറഞ്ഞതിൽ ആകെയുള്ളൊരു ഹാംഫുൾ ഉള്ള അൾട്രാ വയലറ്റ് റേസ് ആണ്. ഓക്കെ, അത് നിങ്ങൾക്ക് സണ്ണിൻ്റെ റേസാണ് പറയുന്നത്. ബാക്കിയുള്ള മൈക്രോവേവ്സ് ഒന്നും അത്രയ്ക്ക് ഹാംഫുൾ അല്ല ഹ്യൂമൻസിനാണെന്ന് പറയുന്നത്. ഓക്കെ, ഈ ഇഷ്യൂ ഒന്നും എയർ ഫ്രയർ ഇല്ല, അത് കാരണം കംപ്ലീറ്റ്ലി സേഫാണ്. ഇപ്പം നിങ്ങൾ എയർ ഫ്രയറും മൈക്രോവേവ് ഓവനും നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് എയർ ഫ്രയർ തന്നെയാണ്. കാരണം ഹെൽത്തിയാണ്, അതിന് കുക്കിങ്ങിന് ഓയിൽ വേണ്ട, അതേപോലെ തന്നെ നിങ്ങൾക്ക് ക്ലീനിങ്ങും ഇതും എല്ലാം എളുപ്പമാണ്. ഓക്കെ, പിന്നെ ഇങ്ങനെ റേഡിയേഷനോ അതിൻ്റെ ഡൗട്ടോ അതിൻ്റെ ടെൻഷനോ അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. അപ്പോൾ എപ്പോഴും നമ്മൾ പ്രിഫർ ചെയ്യുക ഒരു എയർ ഫ്രയർ ആയിരിക്കും മൈക്രോവേവ് ഓവൻ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ നോർമലായിട്ട് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള എയർ ഫ്രയറിനെ കുറിച്ച് നോക്കാം. ഇപ്പം നമ്മൾ ആമസോണൊക്കെ എടുത്ത് നോക്കിക്കഴിയുകയാണെങ്കിൽ നമുക്ക് കുറച്ച് മോഡൽസ് ഉണ്ട്. ഇനൽസ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഉണ്ട്. ഓക്കെ, ഇനൽസ എന്ന് പറഞ്ഞാൽ അവർക്ക് കുറേ വെറൈറ്റീസ് ഓഫ് എയർ ഫ്രയേഴ്സ് ഉണ്ട്. അതിൻ്റെ ബേസിക് വരുന്ന 1200 വാട്ട്സിൻ്റെയാണ്. 2.3 ലിറ്റർ കപ്പാസിറ്റിയേ ഉള്ളൂ. അനലോഗാണ്. ഓക്കെ, ഈ അനലോഗും ഉണ്ട് ഡിജിറ്റലും ഉണ്ട് നമുക്ക് എയർ ഫ്രയറിൽ. എന്താ ഡിഫറൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനലോഗ് നിങ്ങൾക്ക് 2 നോബായിരിക്കും, തിരിക്കാനുള്ള 2 നോബായിരിക്കും. നേരത്തെ നമ്മൾ കണ്ട പോലെ തന്നെ 2 നോബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടെമ്പറേച്ചർ സെറ്റിങ്ങും ഉണ്ടാവും, നിങ്ങൾക്ക് ടൈം സെറ്റിംഗ് ഉണ്ട്. അതിൻ്റെ 2 നോബ്സേ ഉണ്ടാവുള്ളൂ, ബാക്കി ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അതനുസരിച്ച് നിങ്ങൾ സെറ്റ് ചെയ്തിട്ട് കുക്ക് ചെയ്ത് എടുക്കാൻ പറ്റും. അതേസമയം ഡിജിറ്റലിൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിജിറ്റലിൽ പ്രീസെറ്റ് ബട്ടൺസ് ഉണ്ടാവും. അതായത് നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ എന്താ കുക്ക് ചെയ്യുന്നത്, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ചിക്കനാണ് കുക്ക് ചെയ്യണമെങ്കിൽ ചിക്കൻ്റെ ബട്ടൺ അടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രീസെറ്റ് ലെവൽസ് കിട്ടും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കംപ്ലീറ്റ് നോളേജ് വേണ്ട, എത്ര ടൈം വേണം, എത്ര ഇതിന് കുക്ക് ചെയ്യാൻ എത്ര ടെമ്പറേച്ചർ വേണം എന്നുള്ള ഒരു കൺഫ്യൂഷൻ വേണ്ട. നിങ്ങൾക്ക് ആ പ്രീസെറ്റ് ബട്ടൺ ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എല്ലാം ബട്ടൺസും എല്ലാ ടെമ്പറേച്ചർ സെറ്റിങ്സും ഡിജിറ്റലായിരിക്കും. അതൊക്കെയാണ് ഈ ഡിജിറ്റലിൻ്റെ അഡ്വാൻറ്റേജ്. ഓക്കെ, പ്രീസെറ്റ് ബട്ടൺ എന്ന് പറഞ്ഞാൽ ചിക്കൻ മാത്രമല്ല, മീറ്റ് ഉണ്ടാവും, ഫിഷിനുണ്ടാവും, ഇതിനൊക്കെ ഡിഫറെൻറ്റ് ഐറ്റംസിന് ഉണ്ടാവും. ഓക്കെ, 7 to 8 പ്രീസെറ്റ്സ് എങ്കിലും വരും സാധാരണ ഡിജിറ്റലിൽ നിന്ന്. ഇത് അനലോഗ് ആയിരിക്കും. 2.3 ലിറ്ററിനാണ്. ഒരു 2 പേര് 3 പേർക്കൊക്കെ സുഖമായിട്ട് നമുക്ക് 2.3 ലിറ്റർ വെച്ചിട്ട് ചെയ്യാം. ഇതിൻ്റെ കോസ്റ്റ് ഏകദേശം 3,554 വരിക. പിന്നെ ഫ്രൈ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് 1400 വാട്ട്സ്, കുറച്ചും കൂടി കൂടുതലാണ്.
ഏകദേശം ഒരു 4.2 ലിറ്റർ വരും. അതും അനലോഗാണ്. 4490 വരും ഏകദേശം ഒരു റേറ്റ്, അപ്രോക്സിമേറ്റ് റേറ്റ് ആണ് പറയുന്നത്. പിന്നെ ന്യൂട്രി ഫ്രൈ ഡിജിറ്റൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ തന്നെ ഡിജിറ്റൽ മോഡലാണ്. 1400 വാട്ട്സ് വരും. 4 ലിറ്ററാണ് എൻ്റെ കപ്പാസിറ്റി. അത് ഡിജിറ്റലാണ്. 5829. പിന്നെ വരുന്ന നമുക്കൊരു ബ്രാൻഡ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിലിപ്സ് ആണ്. ഫിലിപ്സ് HD9252/70 എന്ന് പറഞ്ഞ മോഡലാണ്. ഇതിനകത്ത് 1400 വാട്ട്സ് ആണ്. കപ്പാസിറ്റി വരുന്നത് 4.1 ലിറ്ററാണ്. ഡിജിറ്റലാണ്. 8950 ആണ്. ഓക്കെ, ഇതൊക്കെ ഒരു 2 to 3 ആണെങ്കിൽ ഒരു 4, 5, 6 അങ്ങനത്തെ ഒരു ഫാമിലിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു 4 ലിറ്റർ 5 ലിറ്റർ അങ്ങനത്തെ ഒരു റേഞ്ചിലെങ്കിലും വേണ്ടി വരും നമുക്ക് കപ്പാസിറ്റി. ഓക്കെ, തീരെ ലോ കപ്പാസിറ്റിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിപ്പിൾ ടൈംസ് കുക്ക് ചെയ്യേണ്ടി വരും. ഒരു 4 to 5 ലിറ്റർ, ഒരു 4 ലിറ്റർ 4.1 ഒക്കെ ഒരു ആവറേജ് എയർ ഫ്രയറിൻ്റെ ഇതാണ്. ഓക്കെ, നിങ്ങൾക്ക് സുഖമായിട്ടൊരു 4 to 5 മെമ്പേഴ്സ് ഉള്ള ഫാമിലിയിൽ നമുക്കിത് ധാരാളം മതിയാവും. ഇനി അതിലും കൂടുതൽ വേണമെങ്കിൽ ഹാവൽസിൻ്റെ എയർ ഫ്രയർ ഉണ്ട്. അതിന് 1700 വാട്ട്സ് ആണ് വരുന്നത്. 6.5 ലിറ്റർ ഉണ്ട് കപ്പാസിറ്റി. അതും ഡിജിറ്റലാണ്. അതിന് ഏകദേശം 9124 ആണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് എയർ ഫ്രയേഴ്സ് ഉള്ളത്. അപ്പോൾ ഞാനിപ്പോൾ കഴിഞ്ഞ ഒരു 1.5 ഇയേഴ്സ് ആയിട്ട് ഫിലിപ്സിൻ്റെ എയർ ഫ്രയറാണ് യൂസ് ചെയ്യുന്നത്. ഈ മോഡലല്ല, വേറൊരു മോഡലാണ് യൂസ് ചെയ്യുന്നത്. അനലോഗ് മോഡലാണ് യൂസ് ചെയ്യുന്നത്. അതിന് പ്രോബ്ലംസോ ഇഷ്യൂസോ ഇല്ല. ഓക്കെ, അതിന് സർവീസും നമുക്ക് 2 ഇയർ വാറണ്ടി ഉണ്ട്, ഗ്യാരണ്ടി ഉണ്ട് പ്രൊഡക്റ്റിന്. അതുപോലെ ഈ മിക്ക മോഡൽസിനും 2 ഇയേഴ്സാണ് വാറണ്ടി വരുന്നത്. 1 ഇയർ ഉള്ള മോഡൽസും ഉണ്ട്. ഓക്കെ, നിങ്ങൾ എപ്പോഴും 2 ഇയേഴ്സ് വാറണ്ടി ഉള്ള മോഡലെങ്കിലും മേടിക്കുക. ഈ പുതിയ ഇനൽസ എന്ന് പറഞ്ഞ ബ്രാൻഡൊന്നും എനിക്ക് എത്ര സർവീസ് സെൻറ്റർ ഉണ്ട്, എങ്ങനെയാണ് സർവീസ് ഒന്നും നമുക്ക് അറിയില്ല. അപ്പോൾ ഞാൻ പ്രിഫർ ചെയ്യുക ഈ ലിസ്റ്റിൽ നിന്ന് ഫിലിപ്സ് ആയിരിക്കും. റേറ്റ് കമ്പയർ ചെയ്യുമ്പോൾ ഇത്തിരി കോസ്റ്റ്ലിയാണ്, എന്നാലും നമുക്ക് നല്ല സർവീസ് കിട്ടും. സർവീസ് സെൻറ്റേഴ്സ് അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതായിരിക്കും ഞാൻ പ്രിഫർ ചെയ്യുക. ഓക്കെ, എൻ്റെ എക്സ്പീരിയൻസും വെച്ച് ഒരു 1.5 ഇയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുകയാണ്. പ്രോബ്ലംസ് ഒന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് ഇത് വർക്ക് ചെയ്യുമ്പോൾ എത്ര യൂണിറ്റ് ഓഫ് ഇലക്ട്രിസിറ്റി വരും എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. ഇപ്പോൾ 1400 വാട്ട്സിൻ്റെ ഇൻറ്റു 1 അവർ, അപ്പോൾ 1400 വാട്ട് അവർ വരും. ഡിവൈഡഡ് ബൈ 1000 ആകുമ്പോഴത്തേക്കും 1.4 കിലോ വാട്ട് അവർ. അപ്പോൾ ഏകദേശം 1.4 യൂണിറ്റ്സ് വരും നമുക്ക് പെർ അവർ കുക്കിംഗ് ആകുമ്പോഴത്തേക്കും. നമുക്കിത് പെർ അവറൊന്നും ഇടേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇഷ്ടംപോലെ എയർ ഫ്രയറിൻ്റെ കുക്കിംഗ് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യുകയാണെങ്കിൽ മിക്കതും ഒരു 10, 20, 30 മിനിറ്റ്സിനുള്ളിൽ തന്നെ നമുക്ക് ക്ലോസ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾക്ക് ഈ എയർ ഫ്രയർ വെച്ചിട്ട് നമുക്ക് ആക്ച്വലി ബേക്ക് ചെയ്യാൻ പറ്റും, ടോസ്റ്റ് ചെയ്യാൻ പറ്റും, ഗ്രിൽ ചെയ്യാൻ പറ്റും, അതേപോലെ ഹീറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇത്രയും നമുക്ക് ചെയ്യാൻ പറ്റും. അതും നിങ്ങൾ ഓർക്കണം, മൈക്രോവേവിൻ്റെ കമ്പാരിസണും നമ്മൾ നോക്കി എങ്ങനെയാണ് അതിൻ്റെ ഡിഫറൻസ് വരുന്നത്. ഏറ്റവും സേഫ് എയർ ഫ്രയർ ആയിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് എയർ ഫ്രയർ തന്നെ മേടിക്കുക. ഓക്കെ, ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഡയറക്റ്റായിട്ട് മേടിക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കണം. വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തവണ കാണാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.